അപ്പൊ താരം ആരാ അപ്പൊ നമ്മുടെ സാധനത്തിന്റെ ഇതാണ് സാധനം. ഇതെന്താണെന്നറിയോ? ചെറുപ്പത്തിലില്ലേ. ഹലോ. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ കുറെ ആയി ഇങ്ങനെ ഓൺ വോയിസിലൊക്കെ വീഡിയോ ചെയ്തിട്ട് അതിനുള്ള സമയവും സന്ദർഭവും സ്ഥലവും ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. പിന്നെ വന്നിട്ട് വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എന്ത് ലോങ് വീഡിയോ ഇട്ടാലും അതിൽ താഴെ വന്നിട്ട് ഒരാൾ കമന്റ് ഇടും, സ്നീസിങ് ചലഞ്ച് ചെയ്യോ, സ്നീസിങ് ചലഞ്ച് ചെയ്യോ എന്നാണ് സംഭവം. അത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ആ കുട്ടിയാണോ ചേച്ചിയാണോന്നും എനിക്കറിയില്ല. അപ്പൊ അവരെന്നെ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെയാണ് ചലഞ്ച് എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഇതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഇടാണോ, അല്ലെങ്കിൽ ഇട്ട ആൾക്കാർ കാണോ, അങ്ങനെയൊക്കെയാണ്. ജസ്റ്റ് തുമ്പ് അത്ര തന്നെയാണ് മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ അത് പറഞ്ഞാൽ ഇത്രയും കുറെ ആ ഒരു ഐഡിയിൽ നിന്ന് ഇങ്ങനെ മെസ്സേജ് വന്നു, ചെയ്യോ ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ എനിക്ക് അതിനുള്ള സമയം കിട്ടില്ല. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാണെങ്കിൽ അതൊരു മടി പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യോ, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആരെങ്കിലൊക്കെ കൂടെ കിട്ടണം. പിന്നെ വെക്കേഷൻ ആണെങ്കിലോ, വെക്കേഷൻ ഫുള്ള് എന്താ പറയാ, വീട്ടിലിരുന്ന് ഓരോ തിരക്ക് കാരണം വീഡിയോ ചെയ്യാനും കൂടി പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ പണ്ടത്തെ പോലെ വീഡിയോ ഒന്നും എടുക്കണില്ല എന്നാണ് സത്യം. പണ്ടൊക്കെ എങ്ങനെയെങ്കിലും ഒരു ഇത് കിട്ടിയാൽ ഞാൻ എടുക്കായിരുന്നു. ഇപ്പൊ പിന്നെ എക്സാം ആവാനായി, അതായത് ജൂണിൽ എക്സാം ആണ്. അപ്പൊ അതും കൂടി എനിക്ക് നോക്കണം. അതിപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്ന ദിവസം വന്നിട്ട് 23-ാം തീയതിയാണ്, അതായത് മെയ് 23-ാം തീയതി. ഇനി എക്സാമിന് ആകെ 8 ദിവസം ഉള്ളൂ. അപ്പൊ അതൊക്കെ എനിക്ക് നോക്കണം. പിന്നെ മൊത്തത്തിൽ എനിക്ക് സമയം കിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്. പിന്നെ ഞാൻ മാത്രമല്ല, ഒരു ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ 2-3 പേരാണെങ്കിലും വേണം. അപ്പൊ അതിന്റെയും കൂടി നോക്കണം. എന്റെ കൂടെ ഉള്ളവർക്ക് വന്നിട്ട് എന്റെ കസിനാണ്. അപ്പൊ അവനെയും കൂടി വിളിക്കണം. അപ്പൊ സന്ദർഭം ഒട്ടുകൂടല്ലോ. ഒരു വീഡിയോ എടുക്കുന്ന സ്ഥലം വേണം, ഒരു സൈലന്റ് ആയ ഒരു പ്ലേസ് വേണം. എല്ലാം കൊണ്ടുമാണ് ഇത്രയും ലോങ് ആയി ചെയ്യുന്നത്. പിന്നെ അവര് വീണ്ടും ഇടുമ്പോ നമുക്ക് സത്യമായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആരും ഇങ്ങനെ നിർബന്ധിച്ചിട്ടില്ല, അതായത് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാം. അപ്പൊ എനിക്ക് കാണുമ്പോ എനിക്കത് ചെയ്യാൻ തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ആകെ 1 മണിക്കൂർ സമയം കിട്ടിയപ്പോ ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ അവരിനെയും കൂടി കൂട്ടിയിട്ട് വരണം, അതും കൂടി ഒരു ടാസ്കാണ്. അവര് വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പൊ എന്തായാലും നിർബന്ധിച്ചത് കൊണ്ടുവരണം. ആകെ ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഒരുപാട് വലിച്ചു നീട്ടണമൊന്നുമില്ല. നമുക്ക് നേരി ചലഞ്ചിലേക്ക് പോകാം. അപ്പൊ ചലഞ്ച് എന്താന്ന് വെച്ചാ, നമ്മൾ തുമ്പിക്കണം. നമ്മൾ തനിയെ തുമ്പല്ല, നമ്മൾ തുമ്പൽ ഉണ്ടാക്കി തുമ്പണം. അങ്ങനെയാണ് ആ വീഡിയോയിൽ കണ്ടാൽ ഞാൻ അങ്ങനെയാണ്. ഇപ്പോഴും ഞാൻ പറയും, സത്യമായിട്ട് ഇതൊക്കെ ഒരു ചലഞ്ച് ആണോ, അത് വീഡിയോ ആൾക്കാർ ഇന്ന് കാണോ ഒന്നൊന്നും എനിക്കറിയില്ല. ഇപ്പൊ ഈ വീഡിയോ എടുക്കുമ്പോ പോലും എന്റെ ഫോണിൽ സ്റ്റോറേജ് കഴിഞ്ഞ് ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നിട്ട് വന്നിട്ടുണ്ട്. ഈ ഫോണിന്റെ സ്റ്റോറേജ് ഒരു വലിയൊരു പ്രശ്നമാണ്. നമ്മൾ ഒരു വീഡിയോ എടുത്ത് വെച്ച് അത് അപ്പൊ തന്നെ എഡിറ്റ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ ഒരുമിച്ച് എടുക്കുക പറഞ്ഞാൽ അത് ഒരിക്കലും പറ്റാത്ത കാര്യമാണ്. അപ്പൊ നമുക്ക് ഒന്നും വൈകിക്കുള്ള, കാരണം സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ കഴിപ്പിക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പൊ ഞാന് ആ സാധനങ്ങളൊക്കെ വേണ്ടേ, അതൊക്കെ ഞാൻ എടുത്തിട്ട് വരാട്ടാ. അപ്പൊ നമ്മൾ തുമ്പിക്കുന്ന സാധനമില്ലേ, ചകിരിച്ചോറ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ചകിരിച്ചോറ് എനിക്ക് അത്ര കംഫർട്ടബിൾ ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു സാധനം എടുത്തിരിക്കുന്നുള്ളതാ. ഇതെന്താന്ന് പറയുക സാധനം, നമ്മൾ ചെറുപ്പത്തില് ചോറ് കൂട്ടാൻ വെച്ചിട്ടില്ലേ, അതില് ഞങ്ങളൊക്കെ കളിക്കുമ്പോ കൊള്ളി പറഞ്ഞ സാധനം ഇടും. ഇതിന്റെ ആ ഒരു കായ് കണ്ട് കൊള്ളിന്റെ അതേ കളറ്, ഏകദേശം അതൊരു ഷേപ്പാണ്. അതിലെന്താ പറയുന്നത് എനിക്ക് മറന്നുപോയി. ആ സാധനം എടുത്തിരിക്കണം. ഇത് ഞാനിപ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിനൊരു സാധനം എടുക്കാം, അടുത്ത് ഇത് കളയാം. ഇത് വെച്ചിട്ട് പോകുമ്പോ, കാരണം ഞാൻ ചെറുപ്പത്തിന്റെ സ്ഥിരം പരിപാടിയായിരുന്നു കേട്ടോ അത്. അതുകൊണ്ട് എനിക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ചെറുപ്പത്തിൽ നിറയെ പേർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് വീഡിയോ എടുക്കാനൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇത് വെച്ച് ചെയ്ത് നോക്കാം, ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം, എന്നിട്ട് അവനെ വിളിക്കാം. ദൈവമേ, കാട്ടുപോലെ അടിപൊളി. ഇത് എത്ര പ്രാവശ്യം എന്നിട്ട് ഇത് ചെയ്യാം.
എന്നെ ഇട്ട് എന്തിനാ എങ്ങനെ കൊല്ലാണ്ട് കൊല്ലുന്നു. ഇത് എത്ര പ്രാവശ്യം ചെയ്യണം, എങ്ങനെയൊന്ന് ചാലഞ്ച് ചെയ്തൊന്നും അറിയില്ല. നമുക്ക് എന്തെങ്കിലും കുറച്ച് ദിവസം തുമ്പി നോക്കാം, കാരണം വീഡിയോ വേണ്ടേ അതിന് വേണ്ടിട്ട്. അയ്യോ മതിയാ, എനിക്ക് മതിയായി സത്യത്തില്. അവന്റെ പോയി വിളിച്ചത് അതെ, ഇത് പുതിയതാണ് കേട്ടോ. ഇനി ഞാൻ തുമ്പിച്ച് അവളെ കൊണ്ട് തുമ്പിക്കാണോന്നൊന്നും പറയണ്ട, ഇത് പുതിയതാണ്. അല്ല അപ്പൊ വീഡിയോ എടുക്കാൻ ഒരാളും കൂടി വന്നിട്ടുണ്ട്, അവൾക്കും കൂടി കൊടുക്കാം. ഇത് അവളുടെ കേട്ടാ, പിടിച്ചോ. ഇതല്ലേ തുമ്പിക്കോ, സ്റ്റാർട്ടേ. നിന്റെ ഡാർക്ക് കളറ് കുറച്ചും കൂടി ഉള്ളിലിട്. അങ്ങനെയല്ല അങ്ങനെ തോന്നണം. കൊമ്പണം തുമ്പത്. അയ്യോ തുമ്പലൊന്നും എനിക്ക് വരുന്നില്ല. കാട്ടി കൂടെ വല്ല തുമ്പത് കോഴിക്കൂടെ നടക്കുന്നു. വെള്ളക്കൂടെ കൂട്ടാൻ കൂടില്ല, കണ്ണി മാത്രം. അതൊക്കെ നമ്മളെ കൊടുക്കാൻ, നമ്മ ചെറുപ്പത്തില് ഇതന്നെയാണ് നമുക്ക് പണിയിട്ടാ, അതുകൊണ്ടാണ്. എനിക്കാവുന്നു നീ ഉള്ളിലാക്ക്, നീ ഉള്ളിലാക്ക്. വീഡിയോ അത്രയൊക്കെ ഉള്ളൂ, കാരണം വീഡിയോ എടുക്കാൻ സ്പേസ് ഇല്ല, ഫോണ് സ്പേസ് ഇല്ല പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റോറേജ് തീരെ ഇല്ലാത്തതുകൊണ്ടും വീഡിയോ എടുത്ത് കഴിഞ്ഞതുകൊണ്ടും ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ വന്നിട്ട് ഈ ചാലഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടത് രേഷ്മ പ്രദീപാണ്. അപ്പോ സന്തോഷായില്ലേ, കൊറേ ആയി അവര് പറയുന്നു ചെയ്യണമെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഇനി എപ്പോഴെങ്കിലൊക്കെ കാണാം. കാരണം കോളേജ് തുറന്നാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പോലും സമയം കിട്ടില്ല, ഇങ്ങനെയൊന്നും എടുക്കാനേ പറ്റില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ, സീ യു.